ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ കുറച്ച് ഗാർഡനിങ് റിനോവേഷൻ റിനോവേഷൻ അല്ല, ചുമ്മാ ഗാർഡൻ കുറച്ച് ഡെക്കറേഷനും കുറച്ച് ഗാർഡനിലെ കുറച്ച് പരിപാടികളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാനാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്തത്, എങ്ങനെയൊക്കെയാണ് ചെയ്തത്, എവിടെ നിന്നാണ് മേടിച്ചത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ടൈപ്പ് വീഡിയോ ഇഷ്ടമില്ലാത്തവർ നിങ്ങൾക്ക് സ്കിപ്പായി പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക, അതുപോലെ തന്നെ കമൻറ്റും നിങ്ങൾ രേഖപ്പെടുത്തിയാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയ്ക്ക് നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ അത് ഇതുപോലെയുള്ള വീഡിയോ ഇടണോ എന്നൊക്കെ എനിക്കറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പാർസലുകളുണ്ട്, ഇതൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഗാർഡനിലെ പരിപാടി ഓക്കെ, ഇവിടെ ഇരുന്ന് അതുവേണം, ഇവിടെ സ്ഥലത്തോട്ട് തുറക്കാം. നീ എന്തെങ്കിലും അങ്ങോട്ട് ഇവിടെ എനിക്ക് വിശ്വാസമില്ല മാനേ, ബിക്കോസ് ഐ കാൻ ട്രസ്റ്റ് യു. ഭയങ്കര സുഖമായിട്ട് നീ ഇവിടെ ഇരിക്കും, എനിക്കറിയാം. ഇങ്ങനെ എത്ര ഷീറ്റ് ഉണ്ടോ, ഒന്ന് രണ്ട് വ്യക്തിയുടെ നമ്മൾ ആ നമ്മളിലുള്ള ആ പ്ലാസ്റ്റിക്കിൻ്റെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടണമായിരിക്കും, തുള പോലെ ഉണ്ട്. അപ്പം ഇങ്ങനെ കേക്ക് എടുക്കണം അങ്ങനെ. ഓക്കെ, അതങ്ങനെ പുറത്താണത്. instructions മൂന്നാലും ഇത്രയുള്ളു സാധനം ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണം. ഇങ്ങനെയാണ് ആക്കിയിട്ടേക്കുന്നത്, മൊത്തം കുളമാക്കി ചറുപൊഴിയാക്കി. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ അപ്പുറത്തെ വീട്ടുകാരാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ ഇവര്.
അവർ മൊത്തം കൂടെ പറിച്ച് താഴത്തേക്ക് എടുത്തിട്ടു. അപ്പോൾ ദേ ഇത് മൊത്തം നമ്മൾ ഇന്ന അകത്ത് ഇതിനകത്ത് നമ്മുടെ ജാസ്മീനും ഇതൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അവർ ഏത് നേരം വലിച്ച് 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 നിറച്ച് മുല്ല ജാസ്മീനുണ്ട്, റോസുണ്ട്, മഞ്ഞ റോസുണ്ട്, പിന്നെ വൈറ്റ് ലില്ലി. നമ്മൾ ഇങ്ങനെ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇത് കണ്ടോ ഇങ്ങനെ. അപ്പം ഇത് നമ്മൾ വിചാരിക്കണം എന്നാന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഇങ്ങനെ വെക്കാനാണ് ആക്ച്വലി. ഇത് കണ്ടോ ആ സൈഡിലും ഈ സൈഡിലും കൂടെ വയ്ക്കാനായിട്ടാണ്. പക്ഷേ ഇതും കൊണ്ട് നമ്മുടെ ചെടിയുടെ വെയിറ്റ് ഇത്ര നിൽക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം കൂടെ മേടിക്കേണ്ടി വരും. ആ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അന്നേരം കുത്തിയൊക്കെ അത്രയും ചാർജ് ഇരിക്കത്തില്ലേ. എല്ലാം വാച്ച് ചെയ്തവൻ ഇവിടെ നിന്നാട്ടോ കേട്ടോ കണ്ടോ. ഈ ചെടിയെല്ലാം നശിപ്പിച്ച ഈ അയൽക്കാർക്ക് നമ്മുടെ ചെടികളെല്ലാം കൂടെ ഒരു ശാപം കൊടുക്കണം, എന്നാലേ ശരിയാകത്തുള്ളൂ. ഇങ്ങനെ എന്നെ ചെയ്യാൻ വേണ്ടി പോണെന്ന് പറഞ്ഞാൽ ഈ സാധനമില്ലേ ഇതിൻ്റെ വെണ്ടത്തേക്ക് ഇത് ഇതല്ലേ ഇതിൻ്റെ മുകളിലേക്ക് ഈ പച്ചയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണേ. ഓക്കെ, ഞാൻ ചെയ്യാൻ വേണ്ടി പോണേ എന്നാണ് പറയാൻ. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ടാണ്, പക്ഷെ എനിക്കിത് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഓ ഇങ്ങനെയല്ലേ കട്ട് ചെയ്യുന്നത്. ഓക്കെ ആയിക്കോട്ടെ, ഞാനത് ഇതിൻ്റെ ഇടയിലേക്ക് കൊണ്ടേ വയ്ക്കുക. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് മൂന്നെണ്ണം കമ്പി വെച്ചിട്ട് ഇങ്ങനെ വെക്കും. ഓക്കെ, അപ്പം ഓക്കെ, അപ്പം നമുക്കിങ്ങനെ ഇവിടെ ഒരു നാല് ഹോൾസ് ഉണ്ട്. അപ്പം നമുക്ക് അവിടെ വെച്ച് അങ്ങനെ കമ്പി വെക്കാം. ഓക്കെ, എന്നിട്ട് കാണിക്കാവേ. ഞാനിപ്പം ഇതങ്ങ് വെക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് മറ്റേതും കൂടെ അങ്ങോട്ട് ബാക്കിയെല്ലാം കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കണം. നോക്കട്ടെ, അപ്പോൾ ഇതിൻ്റെ രണ്ടെണ്ണം ഞാൻ ഇവിടെ ഇങ്ങനെ ഘടിപ്പിക്കും, എന്നിട്ട് മറ്റേത് ഞാൻ ഘടിപ്പിക്കത്തില്ല. അങ്ങനെയൊന്ന് ചെയ്യാമെന്നാണ് വിചാരിക്കണം. നോക്കട്ടെ, ഒരെണ്ണം കൂടെ ഞാൻ ഘടിപ്പിക്കട്ടെ. അവിടെ ഒരു സൈഡ് ഞാൻ ഘടിപ്പിച്ചല്ലോ, അപ്പം ഈ സൈഡും കൂടെ കൂടി അപ്പർ സൈഡിലേക്കായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി പോകാൻ കാണിച്ചുതരാം. അപ്പം ഞാൻ കാണിച്ചു തന്നു ഇവിടെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഇവിടെ ടൈറ്റ് ചെയ്തു ഈ സൈഡ്. ഓക്കെ, എന്നിട്ട് ഈ സ്ഥലത്തേക്ക് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്യാമെന്ന് വിചാരിക്കണേ. ഓക്കെ, അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യാൻ പോണേ. ഓക്കെ, അപ്പോൾ പരിപാടി ഇങ്ങനെയാണ് ഞാൻ ചെയ്ത് വെച്ചത്. പക്ഷേ ഇതൊരു ഇങ്ങനെ ക്ലിപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇത് കുറേ ഉണ്ടെങ്കിൽ
ഇങ്ങനെ വെച്ചു കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്യുന്ന സംഭവമുണ്ട്, എൻ്റെ ഇടയിൽ ഇവിടെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒരു ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഗാർഡൻ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഗാർഡനിങ് വീഡിയോ എല്ലാം ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇഷ്ടമായാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പം നിങ്ങൾക്കും ഗാർഡനിങ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ ഗാർഡൻ നിങ്ങൾക്ക് കൂടുതൽ മോഡിഫൈ ചെയ്യാം കുറച്ച് പൈസയിൽ, അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാരെയൊക്കെ വിളിച്ച് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഗാർഡനിങ് അധികം ഇഷ്ടമില്ല, എല്ലാം ഒന്ന് വൃത്തിയായി കിടക്കണം എന്നാണെങ്കിൽ ടൈൽസും ഒക്കെ ഇട്ട് അങ്ങനെ ചെയ്യാം. എനിക്കിങ്ങനെയൊക്കെ ചെയ്യാനാണ് ഇഷ്ടം. അപ്പം ഇനിയും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ.